ക്യാബിൻ ക്രൂ സീരീസിൽ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ക്യാബിൻ ക്രൂ ആയിക്കഴിഞ്ഞാൽ നിങ്ങളോട് എല്ലാവരും വന്ന് ചോദിക്കാൻ പോകുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, സാലറി എത്രയാ? സോ ബേസിക്കലി ക്യാബിൻ ക്രൂ ആയിക്കഴിഞ്ഞാൽ സാലറി കാൽക്കുലേഷൻ വരുന്നത് എത്ര മണിക്കൂർ ഫ്ലൈ ചെയ്തു പ്ലസ് ലേ ഓവർ അലവൻസ് പ്ലസ് ഡ്യൂട്ടി പീരിയഡ് ഇതെല്ലാം കൂട്ടിയിട്ടാണ് കേട്ടോ. ഇൻ സിമ്പിൾ വേർഡ്സ് ഒരു എസ്റ്റിമേറ്റ് പറയുകയാണെങ്കിൽ ഡൊമസ്റ്റിക് എയർലൈൻസിലാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ സ്റ്റാർട്ടിങ് ഒരു 30,000 to 50,000 വരെയാണ് കിട്ടുക. ആൻഡ് ദെൻ വിത്ത് പ്രൊമോഷൻ എക്സ്പീരിയൻസ് എല്ലാം ആയിട്ട് 1 lakh ആൻഡ് മേ ബി അതിലും കൂടുതൽ സീനിയർ ക്രൂ ഒക്കെ ആയിക്കഴിഞ്ഞാൽ കിട്ടും. ദെൻ ഒരു ഇന്റർനാഷണൽ എയർലൈൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ സ്റ്റാർട്ടിങ് ഒരു 1 lakh അല്ലെങ്കിൽ 1.5 lakh മുതലൊക്കെ ആയിരിക്കും. ആൻഡ് ദിസ് ക്യാൻ ഗോ അപ് ടു 4 lakhs വരെയൊക്കെ പെർ മന്ത് കിട്ടുന്ന രീതിയിലായിരിക്കും സാലറി. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു എസ്റ്റിമേറ്റഡ് എമൗണ്ട് മാത്രമാണ്. നമ്മുടെ ഫ്ലൈയിങ് അവേഴ്സിനനുസരിച്ചിട്ട് ഇത് കൂടാനും കുറയാനും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. സോ നാളെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.